എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സ് മെന്റേഴ്സ് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. SCERT ഓരോ യൂണിറ്റും ചോദ്യങ്ങളായി പഠിക്കാം എന്നൊരു സീരീസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ 5ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിന്റെ ഓരോരോ യൂണിറ്റുകളായിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2 ചാപ്റ്ററുകൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് 3ാമത്തെ ചാപ്റ്ററാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു തരത്തിലുള്ള ഈ ഒരു സീരീസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്തും കമന്റിലൂടെയും എന്നെ അറിയിക്കുക. ഇങ്ങനെ ആവുമ്പോൾ എനിക്കിത് കൂടുതലായിട്ട് ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവും. ക്ലാസ് നന്നാവുന്നുണ്ട്, ഇനിയും കൂടുതൽ വേണം എന്നുള്ളതാണെങ്കിലും നിങ്ങൾക്ക് കമന്റിലൂടെ അറിയിക്കാവുന്നതാണ്. സപ്പോർട്ടിന്റെ ഭാഗമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. വളരെ ചെറിയ ഒരു യൂണിറ്റ് ആണ്, എളുപ്പമുള്ള യൂണിറ്റ് ആണ്. സമൂഹത്തിലെ ചിട്ടകളും മര്യാദകളും ജീവിത രീതികളും ആദ്യമായി നാം പഠിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. സമൂഹത്തിലെ നമ്മൾ പാലിക്കേണ്ട ചിട്ടകളും മര്യാദകളും ഒക്കെ, അതും ജീവിത രീതികളുമൊക്കെ ആദ്യമായിട്ട് നാം കാണുന്നത് നമ്മളുടെ വീട്ടിൽ നിന്നാണ്, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നാണ്. സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത് കുടുംബമാണ്. സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകം ഏത് എന്ന് ചോദിച്ചാൽ അത് കുടുംബം. കുടുംബഘടനയുടെ അടിസ്ഥാനത്തിൽ കുടുംബത്തെ എത്രയായിട്ട് തരംതിരിച്ചിരിക്കുന്നു? അപ്പൊ കുടുംബഘടനയുടെ അടിസ്ഥാനത്തിൽ കുടുംബത്തെ പ്രധാനമായിട്ടും 3 തരംതിരിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും മക്കളും മാത്രമായിട്ടുള്ള കുടുംബം അറിയപ്പെടുന്നത് അണുകുടുംബം എന്നാണ്. നമ്മൾ ഒരച്ഛനും ഒരമ്മയും അവരുടെ മക്കളും മാത്രമുള്ള ഒരു കുടുംബമാണെങ്കിൽ അതിനെ നമ്മൾ അണുകുടുംബം എന്നാണ് വിളിക്കുക. അച്ഛനും അമ്മയും മക്കളും അവരുടെ കുടുംബവും അടങ്ങിയ അണുകുടുംബങ്ങൾ ഒന്നിച്ചു താമസിക്കുന്നത് വിസ്തൃത കുടുംബങ്ങൾ എന്നാണ് പറയുക. അപ്പൊ അച്ഛനും അമ്മയും മക്കളും പിന്നെ അവരുടെ കുടുംബവും അടങ്ങിയിട്ട്, ഇപ്പൊ മക്കള് കല്യാണം കഴിച്ചു വരുന്ന ഭാര്യയും അടങ്ങിയിട്ട് അവരുടെ കുട്ടികളും അടങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെയുള്ള അണുകുടുംബങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നതിന് നമ്മൾ വിസ്തൃത കുടുംബം എന്നാണ് പറയാം. 3-4 തലമുറകൾ ഒരു വീട്ടിൽ ഒരുമിച്ചു താമസിക്കുന്ന കുടുംബ വ്യവസ്ഥയാണ് കൂട്ടുകുടുംബം. 3-4 തലമുറകൾ ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്ന കുടുംബ വ്യവസ്ഥ കൂട്ടുകുടുംബമാണ്. കൂട്ടുകുടുംബത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ, 1 അച്ചടക്കം, 2ാമത്തത് പങ്കുവെക്കൽ, 3ാമത്തത് മര്യാദ. അപ്പൊ നമ്മൾ ഒരു കുടുംബത്തിലൂടെ നമ്മളിങ്ങനെ ജീവിക്കുമ്പോൾ നമുക്ക് അവിടുന്ന് നമ്മൾ സമൂഹത്തിൽ കീപ്പ് ചെയ്യേണ്ട ബേസിക് ആയിട്ടുള്ള ചില ഗുണങ്ങൾ ലഭിക്കും. വീട്ടിലൂടെയാണ് നമ്മൾ അച്ചടക്കം പഠിക്കുക, പങ്കുവെക്കലിനെ കുറിച്ച് പഠിക്കുക, അതേപോലെ മര്യാദയും കുറിച്ചൊക്കെ നമ്മൾ വീട്ടിൽ നിന്നാണ് പഠിക്കുക. കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹപൂർവമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് കുടുംബത്തിന്റെ ധർമ്മം. ആരുടെ വാക്കുകളാണ്? ഓക്ബേണിന്റെ വാക്കുകളാണ്. ഓക്ബേൺ ആണ് പറഞ്ഞിട്ടുള്ളത്, കുടുംബങ്ങൾക്കിടയിൽ സ്നേഹപൂർവമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് കുടുംബം എന്നുള്ളതിന്റെ ആ ഒരു എസ്റ്റാബ്ലിഷ്മെന്റിന്റെ ധർമ്മം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളത് ഓക്ബേൺ ആണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. എന്നിലൂടെ എന്ന കവിത ആരുടേതാണ്? കുഞ്ഞുണ്ണി മാഷുടേതാണ്. എന്നിലൂടെ എന്നുള്ള കവിത, ഇത് ചെറിയൊരു ചാപ്റ്റർ ആണ്. ഈ 9 ചോദ്യങ്ങൾ തന്നെ നിങ്ങൾക്കൊരു PSC ലെവലിൽ ചോദിക്കാനുള്ള സാധ്യതയുള്ളൂ. ഇതിന്റെ അപ്പുറത്തേക്ക് ആയിട്ട് വലിയ ചോദ്യങ്ങളൊന്നും ഇതിലില്ല. നമുക്ക് ചോദ്യങ്ങൾ മുഴുവൻ ഒന്നുകൂടെ വായിച്ചു പോവാം. സമൂഹത്തിലെ ചിട്ടകളും മര്യാദകളും ജീവിത രീതികളും ആദ്യമായി നാം പഠിക്കുന്നത് കുടുംബത്തിൽ നിന്നാണ്. സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത് കുടുംബമാണ്. കുടുംബഘടനയുടെ അടിസ്ഥാനത്തിൽ കുടുംബത്തെ 3 തരംതിരിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും മക്കളും മാത്രമായുള്ള കുടുംബം അറിയപ്പെടുന്നത് അണുകുടുംബം എന്നാണ്. 3-4 തലമുറകൾ ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്ന കുടുംബ വ്യവസ്ഥ കൂട്ടുകുടുംബം. അച്ഛനും അമ്മയും മക്കളും അവരുടെ കുടുംബവും അടങ്ങിയ അണുകുടുംബങ്ങൾ ഒന്നിച്ച് താമസിക്കുന്നത് വിസ്തൃത കുടുംബം. കുടുംബത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ അച്ചടക്കം, പങ്കുവെക്കൽ, മര്യാദ തുടങ്ങിയവയാണ്. കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹപൂർവമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് കുടുംബത്തിന്റെ ധർമ്മം. ആരുടെ വാക്കുകളാണെന്ന് ചോദിച്ചാൽ ഓക്ബേണിന്റെ വാക്കുകളാണ്. എന്നിലൂടെ എന്ന കവിത രചിച്ചിട്ടുള്ളത് കുഞ്ഞുണ്ണി മാഷാണ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ എല്ലാ വീഡിയോയിലും അറിയിക്കുക.
ഇത്തരത്തിലുള്ള വീഡിയോ സയൻസ് വിഷയങ്ങൾക്കും മറ്റു വിഷയങ്ങൾക്കും 8-9 ക്ലാസ്സുകളിലൊക്കെ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. പക്ഷെ അതിനായിട്ട് എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പൊ നിങ്ങൾ എനിക്ക് ആ ഒരു സപ്പോർട്ട് തരുന്നുണ്ട് എന്ന് എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രിപ്ഷൻ കൂടി ചെയ്തിടുക. അപ്പോൾ നമുക്ക് അടുത്ത 4ാമത്തെ യൂണിറ്റുമായി കാണാം. അതുവരെ ഹാവ് എ ഗുഡ് ഡേ.